മലയാളത്തിലെ പ്രിയപ്പെട്ട ചാനൽ കോരാസ് ഗ്ലോബിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ശാന്തിവിള ദിനേശ്. പതിവിന് വിപരീതമായി വളരെ സീരിയസായൊരു വിഷയമൊന്നുമല്ല, അല്പം ചിരിക്കാനുള്ളൊരു വിഷയമാണ് ഇന്ന് പറയുന്നത്. സിനിമയിലെ ചിത്രീകരണങ്ങൾക്കിടയിൽ നടക്കുന്ന അബദ്ധങ്ങളെക്കുറിച്ചൊരു ഒരു കൊച്ചു കഥ. ഞാൻ ആദ്യമായി ഒരു സിനിമ ചിത്രീകരിക്കുന്നത് നന്നായി നോക്കി നിന്ന് ആസ്വദിച്ച് കണ്ടത് കെ എസ് ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന വിടരുന്ന മുട്ടുകൾ എന്ന് പറഞ്ഞ സിനിമയാണ്. ഒരു ദിവസം രാവിലെ ശാന്തിയുള്ള സ്കൂളിലേക്ക് പുസ്തകങ്ങളൊക്കെ ആയിട്ട് കൂട്ടുകാരുമായിട്ടിങ്ങനെ പോകുമ്പോൾ എൻ്റെ വീടിൻ്റെ മുകളിലുള്ള റോഡിലൂടെ നിരനിരയായി വാഹനങ്ങൾ പോകുന്നു, വല വലിപ്പത്തിലുള്ള. അതിലൊരു കാറിൽ രണ്ട് മുഖങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഒന്ന് എം ജി സോമൻ ചേട്ടൻ, മറ്റൊന്ന് കവിയൂർ പൊന്നമ്മ അമ്മ എന്ന് വിളിക്കാവുന്ന കവിയൂർ പൊന്നമ്മ ചേച്ചി. ഞാനെൻ്റെ യാത്ര അവിടെ അവസാനിപ്പിച്ച് നേരെ കാറ് പോയ വഴിക്ക് റിവേഴ്സ് ഇട്ട് ഞാനും അതിൻ്റെ പിന്നാലെ അങ്ങ് പോയി. ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഉത്തരത്തമിള എന്ന് പറയുന്ന പ്രശസ്തമായ ഒരു വീട്ടിലെ മുറ്റത്താണ് ഈ വണ്ടികൾ വന്ന് നിരന്ന് കിടക്കുന്നത്. അവിടുത്തെ ഗൃഹനാഥ എന്ന് പറയുന്നത് എൻ്റെ അധ്യാപികയാണ്. അവർ കണ്ടാൽ അടി കിട്ടുമെന്നുള്ളൊരു ഉറപ്പാണ്, കാരണം സ്കൂളിൽ പോകാതെ നേരെ ഉത്തരത്തമിളയിൽ ഷൂട്ടിംഗ് കാണാൻ പോയി നിൽക്കുക. ഞാനവിടെ നിന്ന് എന്തോ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനന്ന് എനിക്ക് തോന്നുന്നു 5-ലോ 6-ലോ ആണ്. അങ്ങനെ കണ്ട ഷൂട്ടിങ്ങാണ് വിടരുന്ന മുട്ടുകൾ. അതിൽ സോമൻ ചേട്ടൻ ഒരു ടാക്സി ഡ്രൈവറാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടാണ് പൊന്നമ്മ അമ്മ അഭിനയിക്കുന്നത്, പൊന്നമ്മ ചേച്ചി അഭിനയിക്കുന്നത്. ഇവരുടെ മകളായിട്ട് അഭിനയിക്കുന്നത് പിന്നെ ഇന്ത്യൻ സിനിമയുടെ ഹരമായി മാറിയ ശ്രീദേവിയാണ്, ബാലതാരം. ഇത്രയേ ഉള്ളൂ. ഫ്രോക്കൊക്കെ ഇട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നല്ല ഉണ്ട കണക്കുള്ള ശ്രീദേവിയെ. ആ സോമൻ ചേട്ടൻ ഓടിക്കുന്ന ടാക്സി കാറിൻ്റെ കിളിയായിട്ട് അഭിനയിക്കുന്ന, കാറ് കഴുകലും ഒക്കെ കാണിക്കുന്ന ഒരു വേഷം ചെയ്തിരിക്കുന്നത് ഒരു മെലിഞ്ഞ് ഉണങ്ങിയ വെളുത്തിട്ടൊരാളാണ്. അങ്ങനെ ആ ഷൂട്ടിംഗ് വെള്ള പാൻസും വെള്ള ഉടുപ്പും ഇട്ട പൊക്കം കുറഞ്ഞ ഒരു ആൾ നിന്നിട്ട് സൈലൻസ് എന്നൊക്കെ പറയുമ്പോൾ ഇല പോലും അനങ്ങുന്നില്ല, സ്പോട്ട് റെക്കോർഡിങ്ങാണ്. ക്യാമറ എന്ന് പറയുമ്പോൾ ക്യാമറ കറകറ കറകറ ശബ്ദത്തിൽ ഫിലിം ഓടുന്നു. ആക്ഷൻ പറയുമ്പോൾ ഒരാൾ മറ്റേ ക്ലാപ്പൊക്കെ അന്ന് അടിക്കുന്നതൊക്കെ ഉണ്ട്, അപ്പോൾ ക്ലാപ്പ് അടിച്ചിട്ട് നമ്പരൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഓടുന്നു. അത് കഴിയുമ്പോൾ ആക്ഷൻ എന്ന് പറയുമ്പോൾ സോമൻ ചേട്ടനും പൊന്നമ്മ ചേച്ചിയൊക്കെ അഭിനയിക്കുന്നു. കട്ട് എന്ന് പറയുമ്പോൾ വീണ്ടും കലിപില് കലിപില് ആൾക്കാരും ഷൂട്ടിംഗ് കാണാൻ വരുന്നവരും ടെക്നീഷ്യന്മാരെല്ലാം വർത്തമാനം പറയുന്നു. ഈ വെളുത്ത ഉടുപ്പിട്ട പാൻറ്റിട്ട വെളുത്ത വാച്ച് കെട്ടിയ വെളുത്ത ഷൂ ഇട്ട ഈ മനുഷ്യനെ ഞാനിങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇത്രയേ ഉള്ളെങ്കിലും സോമൻ ചേട്ടനടക്കം കവിറപ്പനം അടക്കം ആ ഷൂട്ടിംഗ് സെറ്റിൽ നിൽക്കുന്ന 10-75 ആൾക്കാരെ ഈ മനുഷ്യൻ കമാൻഡ് ചെയ്യുന്ന കണ്ടതാണ് സത്യത്തിൽ ഒരു പക്ഷേ സംവിധായകനാകണം എന്ന ഒരു ആശ എൻ്റെ മനസ്സിൽ മുളച്ചത്. ഞാനവിടെ നോക്കുമ്പോൾ ഈ ഷോട്ട് സ്റ്റാർട്ടും കട്ടിനും ഇടയിൽ നോക്കുമ്പോൾ കഴിഞ്ഞ് നോക്കുമ്പോൾ ഓരോരുത്തരും അവിടെയൊക്കെ നിന്നിങ്ങനെ സംസാരിക്കുന്നു. സോമേട്ടനൊക്കെ കസരിപ്പോയിരിക്കുന്നു, ആരൊക്കെ വരുന്നു സംസാരിക്കുന്നു. പൊന്നമ്മ ചേച്ചി വീട്ടിനകത്ത് പോയി, ശ്രീദേവി അവിടെ കളിച്ചുകൊണ്ട് ഓടി നടക്കുന്നു. ഒക്കെ നടക്കുമ്പോൾ വാ തുറന്നാൽ സംസാരത്തിൽ മുഴുവൻ ഹ്യൂമർ കയറ്റി സംസാരിക്കുന്ന ഒരു പ്രത്യേക ശൈലിയിൽ സംസാരിക്കുന്ന മനുഷ്യനാണ് ഈ കിളിയായിട്ട് അഭിനയിച്ച ആൾ. ഈ ആളിനെ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. ഞാൻ ഇദ്ദേഹത്തിൻ്റെ ചുറ്റും കറങ്ങി നടന്നു. കാക്കി ടൗസറും ഹാഫ് ടൗസറും ഒരു കാക്കി ഉടുപ്പായിട്ടിരിക്കുന്നത്. വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ ഒരു സിനിമാക്കാരനായി തുടങ്ങി, സിനിമാ പത്രക്കാരനായി തുടങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പേര് നെടുമങ്ങാട് കൃഷ്ണൻ എന്നാണ്. ഒരുപാട് സിനിമകളിൽ നസീർ സാറിൻ്റെ സിനിമയടക്കം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച നെടുമങ്ങാട് കൃഷ്ണനാണ് അന്ന് ആ കിളിയായിട്ട് അഭിനയിച്ചത്. എന്തോ പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് അദ്ദേഹം ഒരുപാട് പടങ്ങളുടെ സഹസംവിധായകനായിരുന്നു, ഒരുപാട് സിനിമകളിൽ നടനായിരുന്നു, മദ്രാസിൽ വർഷങ്ങളോളം ജീവിച്ചതാണ്. പക്ഷേ സിനിമയിൽ എത്തപ്പെടാവുന്ന ഒരു വലിയ മേഖലയിലൊന്നും എത്തിയില്ല എങ്കിലും കാണുമ്പോൾ ഭയങ്കര ഹാപ്പി സന്തോഷവുമാണ് അദ്ദേഹത്തിന്. ഇപ്പം നെടുമങ്ങാട്ട് എനിക്ക് തോന്നുന്നു മകനോ മരുമകനോ ആരോ ഇട്ട തെണുക്കടയോ എന്തോ ഒരു കടയൊക്കെ ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും കൃഷ്ണൻകുട്ടി അല്ല കൃഷ്ണൻ ഭയങ്കര ഹാപ്പിയാണ്. മാക്റ്റിയുടെ എലക്ഷൻ, ഫെഫ്കയുടെ എലക്ഷൻ, അതിനൊക്കെ കൃഷ്ണൻ വരും. അപ്പോൾ എവിടെ വെച്ച് കണ്ടാലും ഭയങ്കര ഹാപ്പിയായിട്ട് സംസാരിക്കും. ഇപ്പോൾ യൂട്യൂബിൽ വരുന്ന എൻ്റെ പ്രോഗ്രാമുകൾ കണ്ടാൽ ചിലപ്പോഴൊക്കെ കൃഷ്ണൻ രാത്രി വിളിക്കും. നിങ്ങൾക്ക് കൊല്ലത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത് വിളിക്കും, ആ സുഹൃത്ത് നിങ്ങളുടെ ഒരു ഫാനാണ്. അയാൾ വിളിക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് സംസാരിച്ചേക്കണം. ഞാൻ പിന്നെന്താണ് സംസാരിക്കുക എന്ന് പറഞ്ഞ് ഇങ്ങനെ വളരെ ആത്മബന്ധമുള്ള ആളാണ്. ഫെഫ്കയിൽ അംഗത്വം എടുക്കാൻ എന്തോ അല്പം സാമ്പത്തിക ഞെരുക്കം ഉള്ളതുകൊണ്ട് കാശ് അടയ്ക്കാനില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അത് നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു ഞാൻ പുള്ളിക്കും കൃഷ്ണനും
നമ്മുടെ തേവലക്കര ചെല്ലപ്പൻ എന്ന് പറഞ്ഞ പ്രശാന്തം എന്ന് പറഞ്ഞ ഡയറക്ടർക്ക് ഈ രണ്ട് പേർക്ക് ഒരാൾക്ക് സിദ്ധിക്കും ഒരാൾക്ക് ബി ഉണ്ണികൃഷ്ണനുമാണ് പൈസ അടച്ചത് 5000 രൂപ വെച്ച്. അത് ഞാൻ ഏർപ്പാട് ചെയ്ത് കൊടുത്ത. അപ്പോൾ അതിലുമൊക്കെ എന്നെ ഭയങ്കര സ്നേഹം, എന്നെ എല്ലാം കൊണ്ടും കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയാൻ വന്നത് കൃഷ്ണൻ വർഷങ്ങളോളം നടന്ന് സഹസംവിധായകനായിട്ടും ഹാസ്യ നടനായിട്ടൊക്കെ നടന്നിട്ട് എങ്ങും എത്തപ്പെടാതെ ഇപ്പം കൃഷ്ണൻ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചു. ആ സിനിമയ്ക്ക് നമുക്കൊന്ന് ചിരിക്കാമെന്ന് പേരിട്ടു. ആ ചിത്രത്തിൽ മലയാളത്തിലെ ഏതെല്ലാം ഹാസ്യ താരങ്ങളുണ്ടോ ഇവരെല്ലാം വെച്ച് അഭിനയിപ്പിക്കുക. സിനിമയ്ക്കുള്ള സിനിമയാണ് സബ്ജക്റ്റ്. അതായത് സിനിമ ഷൂട്ടിങ്ങിനിടയിൽ നടക്കുന്ന അബദ്ധങ്ങളൊക്കെയാണ് വിഷയം. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഷൂട്ടിംഗ് നടക്കുന്നിടത്തൊക്കെ ഞാൻ പോയിരുന്നു. അത് പത്രക്കാരനായിട്ടല്ല എന്ന് തോന്നുന്നു പോയത്. ഞാൻ അവിടെ ഏതോ പടത്തിൻ്റെ വർക്കിനുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണൻ്റെ നമുക്കൊന്ന് ചിരിക്കാൻ നടക്കുന്നു എന്നറിഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോയെന്ന് തോന്നുന്നു. ഷൂട്ടിങ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു നമുക്കൊന്ന് ചിരിക്കാനാവുമെന്ന്. കാരണം കോംപ്ലീറ്റ് കോമഡിയാണ്. കൃഷ്ണൻ തെക്കോട്ട് പോകാൻ പറയുമ്പോൾ നടന്മാർ വടക്കോട്ട് പോകും. എന്നിട്ട് ക്യാമറ കിഴക്കോട്ട് പോകാൻ പറഞ്ഞാൽ ക്യാമറ പടിഞ്ഞാറോട്ട് പോകും. മൊത്തം കോമഡിയാണ് അവിടെ നടക്കുന്നത്. കൃഷ്ണൻ അതിലൊരു പ്രശ്നമില്ല. കൃഷ്ണൻ കൃഷ്ണൻ്റെ വഴിക്ക് പോകണം. അപ്പോൾ ഈ സിനിമയുടെ ജാതകം എനിക്ക് അവിടെ വെച്ചേ മനസ്സിലായി. മിക്കവാറും ഇത് നമുക്കൊന്ന് ചിരിക്കാമെന്നുള്ളത് അവസാനം നമുക്കൊന്ന് കരയാവുന്നാവും. അങ്ങനെ ചിത്രാഞ്ജലിയിലെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെങ്കിൽ അണ്ണൻ എപ്പോഴും തോന്നി എൻ്റെ നാടായ നെടുമങ്ങാട്ട് ഒരു സീനെങ്കിലും എടുത്തില്ലേ പിന്നെ ഞാനെന്തിനും ഇത് സംവിധാനം ചെയ്യണം എന്ന് പറഞ്ഞാൽ അണ്ണൻ ഇതിൻ്റെ രണ്ട് മൂന്ന് സീനുകൾ നെടുമങ്ങാട്ട് എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൽ ഈ പരമശിവനായിട്ടൊക്കെ അഭിനയിക്കുന്ന നടന്മാരൊക്കെ വയ്ക്കാനുള്ള ഒറിജിനൽ പാമ്പൊക്കെ ബോംബെ മദ്രാസിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പാമ്പൊക്കെ കൊണ്ടുവന്ന് നെടുമങ്ങാട്ട് പോയി ഷൂട്ട് ചെയ്തു. അപ്പോൾ നെടുമങ്ങാട്ട് ഒരു മണ്ണ് കെട്ടിയ മൺകട്ട കൊണ്ട് കെട്ടിയ ഒരു വീട്ടിലായിരുന്നു ഷൂട്ടിംഗ്. ആ ഷൂട്ടിങ്ങിന് ഈ പാമ്പുകളെയൊക്കെ കൊണ്ടുവന്ന് അവിടെ ഭയങ്കര ഷൂട്ടിങ്. അപ്പം നെടുമങ്ങാട്ട് കൃഷ്ണനായി നെടുമങ്ങാട്ട് നിന്ന് സ്റ്റാർട്ടും കെട്ടും പറയുന്നു. നെടുമങ്ങാട്ടുകാരുടെ രോമാഞ്ചമായ കൃഷ്ണൻ അവരൊക്കെ വകവയ്ക്കാതിരുന്ന കൃഷ്ണൻ സ്റ്റാർട്ടും കെട്ടും പറയുമ്പോൾ ജഗതി ശ്രീകുമാറിനെ പോലെ കുതിരവട്ടം പപ്പുവിനെ പോലെ മാളയെ പോലെ കൊല്ലം തുളസിയെ പോലുള്ളവരൊക്കെ കൃഷ്ണൻ്റെ വാക്ക് കേട്ട് അഭിനയിക്കുന്നത് കണ്ട് നെടുമങ്ങാട്ടുകാർ കോൾമയർ കൊണ്ട് നിൽക്കുമ്പോൾ ഈ പാമ്പുകൾ സിനിമയിൽ ഷൂട്ടിങ്ങിന് കൊണ്ടിരുന്ന പാമ്പുകൾ അഭിനയിക്കുന്ന ഒരു സീൻ എന്തുവാണ് എടുക്കുന്നത് ആ മൺകെട്ടിയ വീട്ടിൽ. അങ്ങനെ ആ പാമ്പുകളെല്ലാം കൂട്ടിൽ നിന്ന് കഴിച്ചുവിട്ട് വലിയ ഒരു ഹാളിനകത്ത് ചിത്രീകരിച്ചു. ചിത്രീകരിച്ച് ചിത്രീകരണമെല്ലാം പൂർത്തിയായി പാമ്പുകളെ തിരിച്ച് പാമ്പാട്ടി കൊണ്ടുവന്ന ഈ പാമ്പിൻ്റെ ട്രെയിനർ തിരിച്ച് കൂട്ടിനകത്ത് കയറ്റിയപ്പോൾ കൊണ്ടുവന്നത് 20 പാമ്പായിരുന്നു. പക്ഷേ തിരിച്ച് കയറ്റിയപ്പം 19 ഉള്ളൂ. ഒരു പാമ്പ് ഇതിനിടയ്ക്ക് ഇവിടെ ഇവിടെ മുങ്ങിക്കളഞ്ഞു. ഈ വാർത്ത പരന്നു നാട്ടുകാരെ ഇളകി. നാട്ടുകാർ വീട്ടുടമസ്ഥൻ പറഞ്ഞു ഒരു കാരണവശാലും കൃഷ്ണ ആ ഒരു പാമ്പിനെ പിടിക്കാതെ പോകാൻ പറ്റില്ല. കൃഷ്ണൻ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാം, അല്ല എനിക്കതറിയണ്ട, നീ 20 പാമ്പ് മാറ്റി വന്നെങ്കിൽ 20 പാമ്പ് മാറ്റിയാൽ പോകും. അങ്ങനെ പോംവഴി ആലോചിച്ചൊരു പാമ്പാട്ടിയെ കൊണ്ടുവന്ന് മകുടി ഊതിച്ച്. അപ്പം മകുടി ഊതിയാൽ പാമ്പ് വരുമെന്നാണ് പറയണേ. പക്ഷേ പാമ്പിന് ചെവിയില്ലാന്ന് പിന്നെയാണ് ഞാൻ അറിയുന്നത്. പാമ്പ് ഈ വൈബ്രേഷൻ കൊണ്ടാണ് കളിക്കുന്നത്. പാമ്പാട്ടി ഇങ്ങനെ ഊതുമ്പോൾ അതിൻ്റെ ശബ്ദത്തിൻ്റെ വൈബ്രേഷനിലാണ് പാമ്പ് കളിക്കുന്നത്. അല്ലാതെ ചെവിയില്ല അതിന്. എന്നാലും പാമ്പാട്ടിയെ കൊണ്ടുവന്ന് ഊതി 20 പാമ്പിൽ ഒരു പാമ്പ് കാണാതെ പാമ്പിന് വേണ്ടി ഊതി വന്നപ്പോൾ പാമ്പിനെ കിട്ടി. പാമ്പിനെ പിടിച്ചു കൂട്ടിനകത്ത് കയറ്റി എണ്ണിയൊക്കെ പോയി 21. 20 പാമ്പുമായി വന്ന കൃഷ്ണൻ 19 പാമ്പായതുകൊണ്ട് നാട്ടുകാരെ ഇളവി. 20-ാമത്തെ പാമ്പിനെ പിടിയിടാ എന്ന് പറഞ്ഞ് പാമ്പിനെ പിടിച്ചപ്പോൾ 21. ഈ വന്നത് അഭിനയിക്കാൻ വന്ന പാമ്പാണോ അതോ നെടുമങ്ങാട്ടുള്ള പാമ്പാണോ, ആകെ പാമ്പ് കൺഫ്യൂഷനായി. നെടുമങ്ങാട് കൃഷ്ണൻ നെടുമങ്ങാട് കൃഷ്ണൻ എന്ന് പറഞ്ഞ സംവിധായകൻ വട്ടായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതായത് 20 പാമ്പുകാട്ട് വന്ന പാമ്പങ്ങൾ ആലോചിച്ച് നോക്കൂ. 20 പാമ്പുകാട്ട് വന്നിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞപ്പം 19 ഉള്ളൂ. ആ കാണാതെ പോയി ഒരു പാമ്പിനെ പിടിയിടാന്ന് പറഞ്ഞു പാമ്പിനെ പിടിച്ചപ്പോൾ 21. അങ്ങനെ ആ പടം പകുതിയിൽ നിന്നുപോയി. നമുക്കൊന്ന് ചിരിക്കാമെന്ന് പറഞ്ഞാൽ കറക്റ്റായി. കാരണം പടം പകുതിയിൽ നിന്നുപോയി. പടം പിന്നെ ഷൂട്ടിംഗ് നടന്നില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് സാമ്പത്തികം സ്ക്രിപ്റ്റ് അണ്ണൻ്റെ സംവിധാനം എല്ലാം കൂടെ ചേർന്ന് നമുക്കൊന്ന് ചിരിക്കാം എന്നുള്ള പേര് അന്വർത്ഥമാക്കിക്കൊണ്ട് ആ സിനിമ നിന്നുപോയി. ഈ അടുത്ത കാലത്തും കൃഷ്ണനെ വിളിച്ചപ്പോൾ ഞാൻ കേട്ടു അണ്ണാ നെടുമങ്ങാട് പാമ്പൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച്. അങ്ങനെ പറഞ്ഞാൽ അണ്ണൻ ചീത്ത വിളിക്കും, അണ്ണൻ ദേഷ്യം വരും. എന്നാലും നെടുമങ്ങാട് കൃഷ്ണനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മധുസാറിൻ്റെയൊക്കെ പ്രിയപ്പെട്ട കൃഷ്ണനാണ്. കൃഷ എന്ന് നീട്ടി മധുസാർ വിളിച്ചാൽ എന്തോ എന്ന് വിളിച്ചുകൊണ്ട് കൃഷ്ണനെ ഓടണം കാണാൻ. ഭയങ്കര എന്താ പറയുക, ഉള്ളത് കൊണ്ട് ഓണം പോലെ. ആരെക്കുറിച്ചും പരാതിയില്ല, ആരെക്കുറിച്ചും പരിഭവമില്ല, എനിക്ക് അർഹതപ്പെട്ട വേഷങ്ങൾ കിട്ടിയില്ല എന്നുള്ള കുണ്ഠിതമില്ല. കൃഷ്ണൻ ലാവിഷ് ജീവിതമാണ്. ഇപ്പോഴും കണ്ടാലും ഞാൻ ഈ അടുത്ത കാലത്തും കൃഷ്ണൻ്റെ പറഞ്ഞ് നിങ്ങളെ കണ്ടാൽ എൻ്റെ മോനെ പോലെ ഇരിക്കുന്നില്ല എന്ന്. കാരണം അപ്പോഴപ്പോഴായിട്ടുള്ള എല്ലാ വയസ്സും കൂടെ എന്നാ കൃഷ്ണൻ ഏതാണ്ട് 10-75 വയസ്സ് വരും. പക്ഷേ കണ്ടാൽ 50 പോലും തോന്നിക്കില്ല. നിത്യ യൗവന നസീ സാറിനെക്കാളും ചെറുപ്പം. ആ കൃഷ്ണന് ഒരുപാട് കാലം മലയാള സിനിമാ രംഗത്തുള്ള ഞങ്ങളെപ്പോലുള്ള സീനിയർ ജൂനിയേഴ്സിന് ഒരു മാർഗദർശിയായ കൃഷ്ണൻ ഒരുപാട് കാലം
ആയുർ ആരോഗ്യത്തോടെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണനൊരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.